അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. എന്തു കേട്ടു, എന്ത് കേട്ടില്ല, എന്തുകൊണ്ട് നീ കേട്ടില്ല, എന്തിനാണ് നീ കേട്ടത് എന്നുള്ള ചോദ്യങ്ങൾ, ഹൃദയം, മനസ്സ്, എന്തുകൊണ്ട് നീ ചിന്തിച്ചില്ല, എന്താണ് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് മാത്രം നീ ചിന്തിച്ചു, ഞാൻ പഠിപ്പിച്ച, ഞാൻ നിർദ്ദേശിച്ച കാര്യങ്ങളെക്കുറിച്ച് എന്തേ നീ ചിന്തിക്കാൻ സന്നദ്ധനാകാതിരുന്നത്, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മറുപടി നൽകേണ്ടി വരും നാളെയുടെ ലോകത്ത്. 17-ാം അധ്യായം സൂറത്തുൽ ഇസ്റാഇന്റെ 37-ാമത്തെ വചനം. അതുകൊണ്ട് അള്ളാഹു നൽകിയ കണ്ണിനെ അള്ളാഹു തൃപ്തിപ്പെട്ട മേഖലയിലേക്ക് തിരിക്കാൻ, അല്ല നോക്കാൻ പറഞ്ഞ ഇടങ്ങളിലേക്ക് നോക്കാൻ, അല്ല എന്തൊന്നിലേക്ക് നോക്കാൻ പറഞ്ഞോ അതിനെക്കുറിച്ച് നോക്കാനും പഠിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അല്ല പറഞ്ഞു, അഫലം യന്ദുറു ഇലസ്സമാഇ ഫൗകഹും കൈഫ ബനൈനാഹ വസയ്യനാഹ വമാലഹ മിൻ ഫുറൂജ്. ഉപരിലോകത്തിലേക്ക് നോക്കാൻ അല്ല പറഞ്ഞു, നമ്മുടെ തലക്ക് മുകളിലുള്ള അറ്റം കണ്ടെത്താൻ ഇന്നേ വരെയുള്ള മോഡേൺ സയൻസിന് കഴിഞ്ഞിട്ടില്ലാത്ത പ്രവിശാലമായ ഉപരിലോകത്തെക്കുറിച്ച് നോക്കാനും പഠിക്കാനും പറഞ്ഞു. എന്നിട്ടല്ല പറഞ്ഞത്, എങ്ങനെയാണ് ആ ഉപരിലോകത്തെ നാം സംവിധാനിച്ചത്, എന്തുമാത്രം സുന്ദരമായാണ് നാം ആ ആകാശത്തെ അലങ്കരിച്ചത്, നിരവധി നക്ഷത്രങ്ങൾ കൊണ്ട്, സൂര്യനെ കൊണ്ട്, ചന്ദ്രനെ കൊണ്ട് നാം അലങ്കരിച്ചില്ലേ, എന്തെങ്കിലും ഒരു പോരായ്മ, എന്തെങ്കിലും ഒരു ന്യൂനത നിങ്ങൾ കാണുന്നുണ്ടോ എൻ്റെ സൃഷ്ടിപ്പിൽ എന്ന് അല്ലാഹു ചോദിക്കുന്നു. എന്തിനേറെ മരുഭൂമിയിൽ ജീവിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ല പറഞ്ഞു, അഫല യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്, എന്തേ അവർ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ കണ്ണുകൾ കൊണ്ട്, എന്തുകൊണ്ടാണ് ഒട്ടകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവർ പഠിക്കാത്തത്, അതിൻ്റെ യാത്ര, അത് വെള്ളം കുടിക്കുന്നത്, അത് നിലനിൽക്കുന്നത്, അതിൻ്റെ കാലിൻ്റെ, അതിൻ്റെ നാസാദ്വാരങ്ങളുടെ, അതിൻ്റെ കൺപോളകളുടെ, അതിൻ്റെ ചർമ്മത്തിൻ്റെ, അതിൻ്റെ എല്ലുകളുടെ, അതിൻ്റെ ആന്തരിക വ്യവസ്ഥകളുടെ സംവിധാനങ്ങൾ ഇന്നും പരിണാമവാദികൾക്ക് മുന്നിൽ പടച്ചതമ്പരാനുണ്ട് എന്ന് സ്ഥാപിക്കുകയാണ് ഒട്ടകം. നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടല്ല പറഞ്ഞു, ഒട്ടകത്തിലേക്ക് ആ കണ്ണുകൾ കൊണ്ടവർ നോക്കുന്നില്ലേ, വൈലസ്സമാഇ കൈഫ റുഫിഅത്, ഉപരിലോകത്തേക്ക് നോക്കുന്നില്ല, വൈലൽ അർദ്, അവർ ജീവിക്കുന്ന ഭൂമിയിലേക്ക് അവർ നോക്കുകയും പഠിക്കുകയും ചിന്തിക്കുന്നില്ലേ, വൈലൽ ജിബാൽ, പർവ്വതങ്ങളെ കുറിച്ച് എന്തുകൊണ്ട് അവർ നോക്കുന്നില്ല, പഠിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. എന്നിട്ട് അല്ലാഹു പടച്ചതമ്പുരൻ കണ്ണുകൾ നൽകിയിട്ട് ആ അനുഗ്രഹങ്ങൾ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്തിട്ട് അല്ല കാണാനും അല്ല ചിന്തിക്കാനും പറഞ്ഞതിനെ കുറിച്ച് കാണുകയോ ചിന്തിക്കുകയോ ചെയ്യാതെ ധിക്കരിച്ചവരെ നശിപ്പിച്ചു റബ്ബ് ഈ ലോകത്ത് വെച്ച്. ആ പ്രദേശങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ, ആ പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോൾ റബ്ബിനോട് മനമുരുകി പ്രാർത്ഥിക്കണം, നാഥ നിന്റെ ശിക്ഷയിന്ന് കാക്കണമേ എന്ന്. അത്തരം പ്രദേശങ്ങളിലൂടെ കണ്ണോടിക്കുകയാണെങ്കിൽ കണ്ടു മനസ്സിലാക്കണം അള്ളാഹുവിന്റെ ശിക്ഷയെ, മനസ്സിലാക്കണം, തിരിച്ചറിവുണ്ടാകണമെന്ന് ഖുർആൻ പറഞ്ഞു. അല്ലാഹു പറഞ്ഞു, ഖുൽ സീറു ഫിൽ അർദ് ഫൻദുർ കൈഫ ബദഅൽ ഖൽഖ് തുമ്മ അല്ലാഹു യുൻശിഉ നശഅത്തുൽ ആഖർ, എങ്ങനെയാണ് അല്ലാഹു സൃഷ്ടി ആരംഭിച്ചതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞു, പിന്നീടും പടച്ചതമ്പരൻ രണ്ടാമത് സൃഷ്ടി ആരംഭിക്കുന്നതിനെക്കുറിച്ചും ഇതൊരു സത്യമാണ്, അതിനെക്കുറിച്ച് ചിന്തിക്കണം, നോക്കിക്കാണണമെന്ന് അല്ലാഹു പറഞ്ഞു. എന്നിട്ട് ദൈവിക ശിക്ഷകളുടെ, ദൈവ ശിക്ഷകൾക്ക് വിധേയമായ പ്രദേശങ്ങളെ കുറിച്ച് അല്ലാഹു പറഞ്ഞു, സീറു ഫിൽ അർദ് ഫൻദുർ കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ, അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നില്ലേ, നിങ്ങൾ ഭൂമിയിലൂടെ സഞ്ചരിക്കുക, എങ്ങനെയാണ് ദൈവനിഷേധികളായ പടച്ചതമ്പുരാന്റെ ആശയങ്ങളെ, നിർദ്ദേശങ്ങളെ, ദൃഷ്ടാന്തങ്ങളെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ആളുകളുടെ പര്യവസാനം എങ്ങനെയെന്ന് അവർ നോക്കിക്കാണുന്നില്ലേ എന്നും ഖുർആൻ ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ കണ്ണുകൾ അള്ളാഹു നോക്കാൻ പറഞ്ഞതിലേക്ക് നോക്കാനും അല്ല തൃപ്തിപ്പെട്ടതിലേക്ക് തിരിക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ മറുപടി പറയേണ്ടി വരും. ഇന്ന് നമ്മൾ ഈ കണ്ണുകൊണ്ട് എന്തെല്ലാം കാണുന്നുണ്ട്? രാവിലെ സുബഹിന്റെ സമയത്ത് എഴുന്നേറ്റാൽ അന്നു മുതൽ നമ്മൾ കാണുന്നു, പള്ളി കാണുന്നു, ഇമാമിനെ കാണുന്നു, മഅ്മൂമിനെ കാണുന്നു, നടന്നു പോകുന്നു, വഴിയിലൂടെ നിരവധി കാറുകൾ കാണുന്നു, ബിൽഡിങ്ങുകൾ കാണുന്നു, പലതും കാണുന്നു. ഒരു ദിവസം എന്തെല്ലാം കാണുന്നു എന്ന് ചോദിച്ചാൽ കൃത്യമായി അക്കമിട്ട് എണ്ണമിട്ട് പറയാൻ കഴിയില്ല. കടൽ തീരത്തിലൂടെ പോകുമ്പോൾ ലക്ഷ ഉപലക്ഷം, കോടാനുകോടി മണൽത്തരികൾ ഒരൊറ്റ നോട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്നു, കാണുന്നു. അതിനെ എണ്ണത്തിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയുമോ? എന്തെല്ലാം കാണുന്നു ഒരു മനുഷ്യ ജീവിതത്തിൽ, മനുഷ്യൻ എന്തെല്ലാം കണ്ടു തീർക്കുന്നു. പക്ഷെ പലപ്പോഴും നമ്മുടെ സമയങ്ങൾ കാണാൻ വേണ്ടി കണ്ണുകൊണ്ട് നമ്മൾ ചെലവഴിക്കുന്നത് ഇസ്ലാം അനുവദിക്കാത്ത, ഇസ്ലാം തെറ്റാണെന്ന് പറഞ്ഞ മേഖലയിലേക്കും തിരിക്കുന്നു എന്നത് വസ്തുതയാണ്. പ്രത്യേകിച്ച് ഇന്നിൻ്റെ ലോകം ദൃശ്യമാധ്യമങ്ങൾ ശക്തമായി സ്വാധീനിക്കുന്നു. അത് ടി വി ആകട്ടെ, ഇൻ്റർനെറ്റ് ആകട്ടെ, കമ്പ്യൂട്ടർ ആവട്ടെ, ഇനി ശ്രാവ്യ മാധ്യമങ്ങളാണെങ്കിൽ റേഡിയോ ആകട്ടെ, ഇതെല്ലാം ടെലിവിഷനും റേഡിയോയും ഇൻ്റർനെറ്റിൻ്റെ ഈ യുഗത്തിൽ, ഈ സൈബർ യുഗത്തിൽ മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു ഭാഗവും വളർച്ചയുടെ പുരോഗതിയുടെ ഭാഗമായി നിലകൊള്ളുമ്പോൾ നമ്മുടെ കണ്ണുകളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ അർത്ഥത്തിലും ടി വിയിൽ നന്മകളുണ്ടോ? ചില നന്മകളുണ്ട്. റേഡിയോ വഴി നന്മകളുണ്ടോ? ഉണ്ട്.
നന്മകളുണ്ട്, തിന്മയുടെ വശവുമുണ്ട്, ഗുണവുമുണ്ട്, ദോഷവുമുണ്ട്. അത് തിരിച്ചറിയാനും നന്മയുടെ വശത്തെ സ്വീകരിച്ച് തിന്മയുടെ വശത്തെ അകറ്റി നിർത്തുവാനും കഴിയണം. ഇങ്ങനെ വളരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ലോകത്തിൻ്റെ ഏതു കോണിലും ഇരുന്ന്, ലോകത്തിൻ്റെ ഏതു മൂലയിലും നടക്കുന്ന സംഭവങ്ങളെ റേഡിയോയിലൂടെയും ടെലിവിഷനിലൂടെയും ഇൻ്റർനെറ്റിലൂടെയും നമ്മൾ വായിക്കുന്നു, കാണുന്നു, അറിയുന്നു. എല്ലാ അർത്ഥത്തിലുമുള്ള സൗകര്യങ്ങൾ ഇതെല്ലാം നേട്ടം തന്നെയാണ്. ഇന്നിൻ്റെ ലോകത്തിൻ്റെ ദിഷണ ശൈലിയെ നിയന്ത്രിക്കുന്നതും ഇന്നിൻ്റെ ലോകത്തിലെ ദിഷണക്ക് മുതൽക്കൂട്ടാകുന്നതും ഇൻ്റർനെറ്റിലൂടെയും മറ്റു ലഭിക്കുന്ന വിജ്ഞാനത്തിൻ്റെ മണ്ഡാരങ്ങളാണ്. മുമ്പെല്ലാം ഒരു ഹദീസ് കണ്ടെത്തണമെങ്കിൽ കിതാബുകളിലൂടെ മണിക്കൂറുകൾ ചെലവഴിക്കണം. ഇന്ന് ഏതാനും മിനിറ്റുകൾക്കകം ആ ഹദീസ് ലഭിക്കുകയും അതിൻ്റെ ആരൊക്കെയാണോ അത് റിപ്പോർട്ട് ചെയ്തത് അതിൻ്റെ കൃത്യമായ രൂപരേഖ നമ്മുടെ മുന്നിൽ അക്കമിട്ട് തെളിയുകയാണ്. ഏതാനും മിനിറ്റുകൾക്കകം വിരലുകളുടെ ചലനങ്ങളനുസരിച്ച് അങ്ങനെയുള്ള നേട്ടങ്ങളും ഗുണങ്ങളും ഉണ്ട്. അതേസമയം അതിൻ്റെ മറ്റൊരു വശവുമുണ്ട്. പ്രത്യേകിച്ച് നമ്മെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ്റെ മസ്തിഷ്കം അത് വല്ലാത്തൊരു സംവിധാനമാണ്. അതിൽ പല കാര്യങ്ങളും നമ്മൾ കാണുകയും കേൾക്കുകയും സ്പർശിച്ച് അനുഭവിച്ചറിയുകയും ചെയ്യുന്നുവെങ്കിൽ കാഴ്ചയിലൂടെ അറിവാണ് നമ്മുടെ മനസ്സിൽ കുറച്ചുകൂടി സ്വാധീനിക്കുക. ഒരേ സമയം നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുവെങ്കിൽ അത് കുറച്ചുകൂടി മനസ്സിനെ സ്വാധീനിക്കുകയും നമ്മുടെ മസ്തിഷ്കത്തിൽ ഓർമ്മയുടെ ഒരു പ്രധാന കോണിൽ അത് ഒളിഞ്ഞിരിക്കുകയും ചെയ്യും. എത്രത്തോളം എന്നാൽ മനുഷ്യൻ വായനയിലൂടെ അറിവ് നേടുകയാണെങ്കിൽ 10% അത് ഓർമ്മയിൽ തങ്ങി നിൽക്കുക. അതേസമയം കേൾവിയെ മാത്രം ആശ്രയിക്കുകയാണെങ്കിൽ 30%. ഇനി കാഴ്ചയെ മാത്രം ആശ്രയിക്കുകയാണെങ്കിലും ഇതേപോലെ 30%, കേൾവിയാണെങ്കിൽ 20%. ചുരുക്കത്തിൽ കേൾവിയും കാഴ്ചയും ഒരുമിച്ച് വരുന്നുവെങ്കിൽ 50% വരെ നമ്മുടെ ബ്രെയിനിൽ ഇക്കാര്യം ഒരേ സമയം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ടിവിയും ഇൻ്റർനെറ്റിനും വല്ലാത്ത സ്വാധീനം ചെലുത്താൻ കഴിയും നമ്മുടെ ഓർമ്മകളെ, നമ്മുടെ മനസ്സിനെ. അതുകൊണ്ട് പിശാചിനെ കടന്നു വരാനും നല്ല രീതിയിൽ കഴിയും. മോശമായ വിഷവിത്തുകൾ പാകാൻ ഇതിലൂടെ തന്ത്രപരമായി അവന് കഴിയും. ആ തന്ത്രത്തിന് തടസ്സം സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് തന്നെ അത് വിനയാകുമെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് എല്ലാ അർത്ഥത്തിലും ലൈംഗികതയുടെ അതിപ്രസരവും കൊലയും കൊള്ളയും വഞ്ചനയും ബലാത്സംഗങ്ങളും മയക്കുമരുന്നും ആ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതും കള്ളക്കടത്തും അതേപോലെ തന്നെ നൂറുകണക്കിന് ആളുകൾ അറുവല ചെയ്യുന്നതും സ്ഫോടനങ്ങൾ നടത്തുന്നതും ബോംബ് സ്ഫോടനവും ഇങ്ങനെ പലതും നമ്മൾ കാണുകയാണ്. നമ്മുടെ മക്കളും ഇത് കണ്ടു വളർന്നുകൊണ്ടിരിക്കുകയാണ്. മനം വയക്കുന്ന സംഗീതങ്ങളും മാദക നൃത്തങ്ങളും കണ്ട് അതിൻ്റെ കൂടെ ചുവട് വയ്ക്കുക എന്നത് ഇന്ന് അത് ചെയ്യാത്തവൻ മോശപ്പെട്ടവനായി, അത് ചെയ്യാത്തവൻ എന്തോ മാനസികമായ തകരാറുണ്ട് എന്ന് കരുതുന്ന ഒരു മാനസികാവസ്ഥയാണ് ഇന്നിൻ്റെ ലോകത്തിനുള്ളത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മീഡിയ ഇന്ന് മനുഷ്യ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ മസ്തിഷ്കത്തെ മീഡിയ എന്തു പറഞ്ഞു അതുമാത്രം വിശ്വസിക്കുന്നൊരവസ്ഥയിലേക്കാണ് ഇന്ന് ലോകം എത്തി നിൽക്കുന്നത്. എല്ലാ അർത്ഥത്തിലും മനുഷ്യൻ എന്ത് ചിന്തിക്കണം, എന്ത് വാങ്ങണം, എന്ത് വാങ്ങരുത്, എന്താണ് അവൻ ഉപയോഗിക്കേണ്ടത്, എന്ത് ഉപയോഗിക്കാൻ പാടില്ല, അവൻ്റെ വിശ്വാസം ഏതു കോലത്തിലാവണം, അങ്ങനെ അവൻ്റെ സാമ്പത്തിക രംഗം, അവൻ്റെ വ്യക്തിജീവിതം, അവൻ്റെ സംസാരം പെരുമാറ്റത്തിലേക്കടക്കം മീഡിയ കടന്നു വരുന്നു. എന്നിട്ടൊടുവിൽ മീഡിയ ഏതൊരു സമൂഹത്തിന് നാശത്തിനു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടത് ആ മീഡിയ ഇതിലൂടെ ആ സമൂഹം തന്നെ അവരവർക്ക് തന്നെ ശത്രുക്കളായി തീരുമെന്നുള്ള ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ് ലോകം. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായി ഈ വിഷയത്തെ നോക്കിക്കാണണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കണ്ണുകളെ താത്തണം. ഖുർആന്റെ വചനങ്ങൾ ഉദ്ധരിക്കുന്നു റസൂൽ കരീം സല്ലല്ലാഹി അലൈഹി വസല്ലം, കുലിൽ മുഅ്മിനീന യഗുള്ളു മിൻ അബ്സാരിഹിം വയഹ്ഫളു ഫുറൂജഹും ദാലിക അസ്കാ ലഹും ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ. സത്യവിശ്വാസികളോട് അല്ലാഹു പറയാൻ പറയുന്ന നബിയോട്, വിശ്വാസികളെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ താഴ്ത്തുക, നിങ്ങളുടെ ഗോപ്യഭാഗങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക, ദാലിക അസ്കാ ലഹും അതാണ് നിങ്ങൾക്ക് ഏറ്റവും വിശുദ്ധമായിട്ടുള്ളത്. ഇന്നല്ലാഹ ഖബീറും ബിമാ യസ്നഊൻ, നിങ്ങൾ ചെയ്തു കൂട്ടുന്നതിനെ കുറിച്ച് സസൂക്ഷ്മ നിരീക്ഷണം നടത്തുന്നുണ്ട് റബ്ബ്. നമ്മൾ എന്തിലേക്ക് നോക്കുന്നു, എവിടേക്ക് നോക്കുന്നു, എങ്ങനെ നോക്കുന്നു എന്നുവരെ അല്ലാഹ അറിയുന്നുണ്ട്, അല്ലാഹ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി സത്യവിശ്വാസിനികളിലേക്ക് തിരിഞ്ഞുകൊണ്ടും ഖുർആൻ പറഞ്ഞു, വക്കുല്ലിൽ മുഅ്മിനാത്ത്, വിശ്വാസിനികളോട് പറയണം, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളന ഫുറൂജഹുന്ന, അവരവരുടെ കണ്ണുകളെ താഴ്ത്തട്ടെ, അവരുടെ ഗോപ്യഭാഗങ്ങൾ അവർ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ഖുർആൻ 24-ാം അധ്യായം സൂറത്ത് നൂറിൻ്റെ 30-31 വചനങ്ങളിലൂടെ ഇക്കാര്യം പറഞ്ഞു. പ്രത്യേകിച്ച് ഇന്ന് രാവിലെ ഡ്യൂട്ടിക്ക് ഇറങ്ങി തിരിച്ചു വൈകിട്ട് വീട്ടിലെത്തിയാൽ അല്ലെങ്കിൽ റൂമിലോ ഫ്ലാറ്റിലോ എത്തി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഓൺ ചെയ്യുക ടി വിയാണ്.
വാർത്തകൾ കേൾക്കാൻ നമ്മൾ കാണലുണ്ട്. എന്നാൽ വാർത്തയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ പലതും കാണാൻ നിരവധി ചാനലുകൾ ഉണ്ടാകുമ്പോൾ ആ ചാനലുകളെല്ലാം കാണലും അനുഭവിക്കലും ആസ്വദിക്കലും അതിനുവേണ്ടി 2-3 മണിവരെ ഇങ്ങനെ ഉറക്കൊഴിച്ച് കാണാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ, എന്നിട്ട് 3 മണിക്കോ 3:30 അല്ലെങ്കിൽ സുബഹി വാങ്ക് സലാത്തു ഖൈറു മിനന്നവും ഹയ്യാല സ്വലാ ഹയ്യാല ഫല എന്നുള്ള വിളി കേൾക്കുമ്പോൾ ആ സമയത്ത് ടി വി ഓഫാക്കിയിട്ട് സുബഹി വാങ്ക് കൊടുത്തു ഇനി പോയി ഉറങ്ങണമെന്ന് മനസ്സിലാക്കി ഉറങ്ങുന്ന ആളുകൾ എത്രയെത്രയോ ഫ്ളാറ്റുകളുടെ എന്നും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണിത്. എന്തിനു ചെയ്യുന്നത് ചെലവഴിച്ചു കണ്ണുകൾ, എന്തിനു വേണ്ടി സമയം ചെലവഴിച്ചു എന്ന് വെച്ചാൽ ടി വി കാണാൻ വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുന്ന ഒരവസ്ഥ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ഏത് ടി വി ചാനലുകൾ തുറന്നാലും നഗ്നതാ പ്രദർശനങ്ങളില്ലാത്തതില്ല, അതൊരു മത്സരമായി കാണുന്നു. ഈ അടുത്ത കാലത്ത് ഇന്ത്യ ടുഡേയിൽ മോഡൽ രംഗത്തേക്ക് കടന്നു വന്ന ഒരു സുന്ദരി പറയുന്നു.